അപ്പോൾ നമ്മുടെ ഒരു കൂട്ടുകാരിയുടെ വീട്ടിൽ പുതിയ അതിഥി വന്നു എന്നും പറഞ്ഞ് നമുക്ക് അയച്ചു തന്ന വീഡിയോ ആട്ടോ ഇത്. അപ്പോൾ ഇതൊരു നാടൻ ഡോഗാണ്. അപ്പോൾ ഒരു 3 മാസം മുമ്പ് ഇങ്ങനെ വന്നതാട്ടോ വീട്ടിലേക്ക്. അപ്പോൾ ഇവ ഇപ്പോൾ ഭയങ്കര സ്നേഹമാട്ടോ ഇവിടെ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ആൾ ഇച്ചിരി മെലിഞ്ഞൊക്കെയാണ് ഇരുന്നത്, നല്ല ക്ഷീണത്തോടെ ഇരുന്നത്. പിന്നെ അപ്പോൾ ആൾക്ക് തീറ്റ വെള്ളമൊക്കെ കൊടുത്ത് ആൾ ഇച്ചിരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല സ്നേഹമുണ്ട്. അപ്പോൾ പുള്ളിക്ക് വൈകിട്ടത്തെ ഫുഡ് കൊടുക്കണേ കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ആളുടെ പേര് കുഞ്ഞാപ്പൂ എന്നാട്ടോ. കുഞ്ഞാപ്പൂ എന്ന് വിളിക്കുമ്പോൾ തന്നെ നല്ല സ്നേഹമാണ്. വീട്ടിലെല്ലാവരോടും തന്നെ ഇവൻ നല്ല സ്നേഹം കേട്ടോ, നല്ല ഇണക്കാണ്. അപ്പോൾ പുറത്തേക്ക് പോവുകയാണെങ്കിൽ ആൾ മുമ്പ് പോവും, തിരിച്ചു വരുമ്പോഴും അതുപോലെ തന്നെ കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളും ഇതേപോലെ മൃഗങ്ങൾക്കൊക്കെ തീറ്റ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒന്നാമത് ഇപ്പോൾ വേനൽക്കാലമാണ്. അപ്പോൾ ഒരു മൃഗങ്ങൾക്കും ഇപ്പോൾ വെള്ളവും കിട്ടില്ല, ഫുഡും കിട്ടില്ല. അപ്പോൾ നമുക്ക് പറ്റുമെങ്കിൽ നമ്മൾ വീടിൻ്റെ സൈഡിലൊക്കെ ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുക്കുക കേട്ടോ. വീടിൻ്റെ സൈഡിൽ വെക്കാൻ പറ്റില്ലാത്തവർ റോഡിൻ്റെ സൈഡിലാണെങ്കിലും വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അവർ വന്ന് കുടിച്ചേച്ചും പൊക്കോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.